നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്കൊരു എന്റർടൈൻമെന്റ് വീഡിയോ ആണ്. ATV ബൈക്കുകൾ റൈഡ് ഉള്ള ഒരു സ്ഥലം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് എന്താണ് ATV ബൈക്ക്, അതിന്റെ റൈഡ് കാര്യങ്ങൾ എവിടെയാണ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം. ഇതാണ് നമ്മൾ ATV ബൈക്ക്. നമ്മൾ ഹോളിവുഡ് മൂവീസിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. പിന്നെ നമ്മളെ ഗൾഫ് രാജ്യങ്ങളിൽ, അതായത് മരുഭൂമി താറായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ഉപയോഗിക്കുന്ന ഒരു ബൈക്കാണിത്. അപ്പോൾ അടുത്ത ചേട്ടൻ പോവാണ്. ഇവിടെ ഫാമിലീസ് എല്ലാരും നല്ല തിരക്കാണ്. വേറെ അധികം ഒരു ബീച്ചസിലും ഇത് നമ്മൾ കണ്ടിട്ടില്ല. ഈ വണ്ടി ഓടിച്ച എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല രസമുണ്ടായിരുന്നു. മുന്നേ ഓടിച്ചിട്ടുണ്ടോ ഇങ്ങനത്തെ വണ്ടികൾ? ഒരു വട്ടം ഓടിച്ചിട്ടുണ്ട്. ഓഫ് റോഡ് അല്ല, ഓഫ് റോഡ്, മെയിൻ റോഡില്. എവിടെ ഇതുണ്ടായിരുന്നില്ല, അത് കോയമ്പത്തൂർ തന്നെ. കോയമ്പത്തൂർ വിൽക്കാൻ വേണ്ടി അവിടെ ഒരു സെയിലുണ്ടായിരുന്നു. ഇവിടെ ഇപ്പൊ ഈ ബീച്ചിൽ വന്ന് ഓടിച്ചു കുറച്ച് നല്ല ഡിഫറെന്റ് ഉണ്ട്. ഡിഫറെന്റ് ആണ്. കുറച്ച് രസമുണ്ട്. എന്താ പറഞ്ഞാൽ മണ്ണിൽ ഗ്രിപ്പ് കിട്ടുന്നില്ല, വ്യത്യാസമുണ്ട്. മെയിൻ റോഡിൽ ഓടിക്കുമ്പോൾ ഇത്രയൊന്നും ഇത് ഉണ്ടായിരുന്നില്ല, റിസ്ക് ഒന്നും ഉണ്ടായിരുന്നില്ല, ഗ്രിപ്പ് ഉണ്ടായിരുന്നില്ല. വെറുതെ ഏതോ കാർ ഓടിക്കുന്ന പോലെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഇപ്പൊ എവിടെയാണ് സ്ഥലം? എവിടെയാണ്? കോയമ്പത്തൂര്. ഒരു ചേട്ടൻ ഇപ്പൊ എടുത്ത് ഓടിക്കാണ്. അസീസ്ക, നമസ്കാരം, ഗുഡ് ഈവനിങ്. നമുക്കിപ്പോ ഈ ബൈക്ക് ഒരു റൈഡിന് എത്ര രൂപയോടെ ചാർജ് ചെയ്യുന്നത്? 100 രൂപയാണ്. ഏകദേശം നമുക്ക് ഒരു 400-600 മീറ്ററോളം ഉണ്ടായിരിക്കും അല്ലേ? പോയിട്ട് വരാം. ഒരു 600-700 മീറ്റർ ഓടിക്കാൻ പറ്റും. 100 രൂപയോളം വരുന്നത്. രണ്ടാള് കയറുകയാണെങ്കിൽ 150 രൂപ. ഈ ബൈക്കിൽ 2 ആൾ കയറണമെങ്കിൽ 150 രൂപ, ഒരാൾ കയറണമെങ്കിൽ 100 രൂപ. പിന്നെ ഇത് എത്ര മണിക്ക് അവിടെ തുടങ്ങുന്നത്? ഇവിടെ 3:30 സ്റ്റാർട്ട് ചെയ്യും. 3:30 വൈകുന്നേരം 3:30 സ്റ്റാർട്ട് ചെയ്യും. ഏതൊക്കെ ദിവസങ്ങളിലാണ് ഉണ്ടാവുക?
എല്ലാ ദിവസവും ഉണ്ടാവും. എല്ലാ ദിവസവും ഉണ്ട്. എത്ര മണി വരെ ഉണ്ടാവും രാത്രി? 7 മണി വരെ ഇവിടെ ഉണ്ടാവും. നമ്മളെ ഈ റൈഡ്, ഈ ATV ബൈക്കിന്റെ റൈഡിന്റെ ലൊക്കേഷൻ വരുന്നത് പൊന്നാനിയാണ്, വേറെ എവിടെയല്ല, നമ്മളെ പൊന്നാനിയിലാണ്. ഇവിടെ ഏകദേശം എല്ലാ ദിവസങ്ങളിലും ഒരു 3 മണിക്ക് ശേഷം, 3 മണിക്ക് ശേഷം ഒരു 7 മണി വരെ ഇവിടെ നിങ്ങൾക്ക് ATV ബൈക്ക് റൈഡ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഏകദേശം ഒരു 700-800 മീറ്ററോളം. ഇതാണ് അതിൻ്റെ ട്രാക്ക്. ഇതാണ് ATV ബൈക്കിൻ്റെ ട്രാക്ക്. ഏകദേശം നിങ്ങൾക്കൊരു റൗണ്ട് ചെയ്തിട്ട് ഒരു 800-1000 മീറ്ററോളം ഏകദേശം നിങ്ങൾക്ക് റൈഡ് ചെയ്യാം. അതിന് പെർ ഹെഡ് 100 രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. ഒരു ബൈക്കിൽ 2 പേർക്ക് നിങ്ങൾക്ക് റൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ATV ബൈക്ക് റൈഡിങ് എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹമുള്ള എല്ലാവരും നമ്മൾ പൊന്നാനിയിലോട്ട് വരിക. പൊന്നാനി ഹാർബറിനോട് ചേർന്നുള്ള ബീച്ചിലാണ് അല്ലേ? പൊന്നാനി ഹാർബറിനോട് ചേർന്നുള്ള ബീച്ചിലാണ് നമ്മൾ ATV ബൈക്ക് റൈഡ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എല്ലാ ദിവസവും ഇവിടെ 3:30-ക്ക് വൈകുന്നേരം 3:30 തൊട്ടിട്ട് 7 മണി വരെ ഉണ്ട്. കിങ്സ് ഓഫ് KL 54 എന്ന് പറഞ്ഞ ഒരു ടീമാണ് നമ്മൾ ATV ബൈക്ക് പൊന്നാനിയിലോട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ചാൻസ് മിസ് ചെയ്യാതെ എല്ലാവരും നമ്മൾ പൊന്നാനിയിലോട്ട് വരിക, ഈ റൈഡ് എൻജോയ് ചെയ്യുക. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ഈ ഇങ്ങനത്തെ ബൈക്കുകളൊക്കെ മാക്സിമം ഇപ്പോൾ ഓഫ് റോഡ് വെഹിക്കിൾസ് ആയിട്ട് വരുന്ന രാജസ്ഥാൻ അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലാണ് ഇവിടെ വരുന്നത്. പിന്നെ പല ബീച്ചസുകളിലായി വരുന്നേ ഉള്ളൂ. എന്തായാലും നമ്മളെ പൊന്നാനിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ATV ബൈക്ക് റൈഡ് എക്സ്പീരിയൻസ് ചെയ്യാം. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ബായ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.